പാരൻസ് ചാറ്റിൻ്റെ ഒന്നാം ഘട്ടം ഇവിടെ അവസാനിക്കുകയാണ്. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷമാണ് വളരെ പ്രധാനപ്പെട്ട രണ്ടാം ഘട്ടം ഓരോ ക്ലാസ് റൂമിലായിട്ട് നടക്കുക. നിങ്ങളെ കുട്ടികളെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് അവരുടെ ഉസ്താദുമാരോട് ചോദിച്ചറിഞ്ഞ് അവരെ അച്ചടക്കവും പഠനവും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ശരിക്ക് ചോദിച്ച് മനസ്സിലാക്കി വിലയിരുത്തലാണ് ഭക്ഷണത്തിന് ശേഷം ക്ലാസ് റൂമിൽ വെച്ച് നടക്കുന്നത്. ഇൻഷാല്ലാഹ് ഒറ്റ കാര്യം ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ മഹത്തായ ഈ സ്ഥാപനം അതിൻ്റെ നല്ല നിലക്കുള്ള മുന്നോട്ടുള്ള ചലനത്തിന് വളരെ അത്യാവശ്യമായ ഒരു മീറ്റാണ് ഇവിടെ നടക്കുന്ന പേരൻസ് മീറ്റ്. സ്ഥാപനം മുന്നോട്ട് പോകണമെങ്കിൽ, ഒരു ബസ് ഓടണമെങ്കിൽ നാല് ടയർ കറങ്ങണം. ഒരു ടയർ കറങ്ങിയിട്ടില്ലെങ്കിൽ ബസ് സുഖമായി ഓടൂല. നാല് ടയറും നല്ല രൂപത്തിൽ സഞ്ചരിച്ചാലാണ്, കറങ്ങിയാലാണ് ബസ് ഓടുക. അതേപോലെയാണ് ഒരു ദീനീ സ്ഥാപനം. മാനേജ്മെൻറ്റ്, സ്റ്റാഫ്, പേരൻസ്, സ്റ്റുഡൻസ്, ഈ നാല് ചക്രങ്ങളും നല്ല നിലക്ക് കറങ്ങിയാലാണ് വണ്ടി മുമ്പോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാല് നിലക്കുള്ള മീറ്റിങ്ങും സജീവമായി ഇവിടെ നടക്കാറുണ്ട്. അതിൽ പേരൻസ് എന്ന് പറയുന്ന മീറ്റാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഭൗതികമായി കോളേജുകളിൽ നമ്മളെ കുട്ടികളെ കൊണ്ടുപോയി ചേർത്താൽ എത്ര കർശനമായി അവിടെ വിളിക്കുന്ന പേരൻസിൽ നമ്മൾ സംബന്ധിക്കാറുണ്ട്. ചെറിയ മക്കൾ, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന മക്കൾ പേരൻസ് മീറ്റിന് രക്ഷിതാക്കൾ വന്നിട്ടില്ലെങ്കിൽ ആ കുട്ടിയെ പുറത്ത് നിർത്തുകയാണ്, പുറത്ത് നിർത്തും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ജോലി ഉണ്ടെങ്കിലും എന്ത് തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ അവിടെ വിളിക്കുന്ന പേരൻസിന് നമ്മൾ പോകാറുണ്ട്. എന്നാൽ അതിലേറെ പ്രാമുഖ്യം നമ്മൾ ഇതിന് നൽകണം. കാരണം മഹാനാ ഷെയ്ഖുന തങ്ങൾ ഉസ്താദ് സ്വന്തം മക്കളെക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ഈ മക്കളെയാണ്, മുതാലിമീങ്ങളെ. അതായത് തങ്ങൾ ഉസ്താദ് ഇവരെ സൂചിപ്പിക്കാറുള്ളത് എൻ്റെ മക്കൾ എന്നാണ്. തങ്ങൾ ഉസ്താദ് ഇവിടെ കടക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, സ്വന്തം കുടുംബം നാട്ടിലുണ്ടായിട്ടും സ്വന്തം ഉപ്പയുടെ ചാരത്ത് കിടക്കാൻ പ്രത്യേകമായ സാദാത്യങ്ങളെ കോമ്പൗണ്ട് ഉണ്ടായിട്ട് പോലും ഇവിടെ കിടക്കാൻ തങ്ങൾ ഉസ്താദ് പ്രധാന കാരണം പറഞ്ഞത് ഈ മക്കളെ ഓർത്തിട്ടാണ്. എൻ്റെ മക്കളെ ഞാൻ തർബിയത്ത് ചെയ്യും. മുതാലിമീങ്ങൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് അവസാനമായി ക്ലാസ് എടുക്കുമ്പോൾ തങ്ങൾ ഉസ്താദ് പറഞ്ഞൊരു വാക്ക് മക്കളോട് ചോദിച്ചാലറിയാം, ഞാനിനി പോവുകയാണ് എന്ന അവസാന വാക്കുകളൊക്കെ പറഞ്ഞു കുട്ടികളൊക്കെ കരയാൻ തുടങ്ങി, പലരും ദുആ ചെയ്യാൻ തുടങ്ങി, ആഫിയത്തിന് വേണ്ടി, ദീർഘായുസ്സിന് വേണ്ടി. ഞങ്ങൾ ഉസ്താദ് പറഞ്ഞു, മക്കളെ നിങ്ങൾ ദുആ ചെയ്തത് ശരിയാ, പക്ഷെ അള്ളാഹു തആല ആയുസ് ഉണ്ടെങ്കിലല്ലേ നീട്ടിത്തരുള്ളൂ. റിയാദുസ് സാലിഹീൻ അവസാനം ക്ലാസ് എടുത്തതാണ്. എന്നിട്ട് പറഞ്ഞു, മക്കളെ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെ കിടക്കും, നിങ്ങളെ ഞാൻ നോക്കിക്കൊള്ളും, നിങ്ങളെ ഞാൻ തർബിയത്ത് ചെയ്യുമെന്ന് നിങ്ങൾ ദേവയിൽ പഠിക്കുന്ന നമ്മൾ മുതാലിമികളോട് ചോദിച്ചാൽ അറിയാം. അവസാനത്തെ ക്ലാസ്സിൽ സംസാരിച്ചു നമ്മളെ മക്കളെ, ഇരിക്കുന്ന രക്ഷിതാക്കളെ മക്കളെ മഹാനാ ഷെയ്ഖുന തങ്ങൾ ഉസ്താദ് സ്നേഹിച്ചതിൻ്റെ ഒരു രൂപയാണ് പറയുന്നത്. ഈ കുട്ടികളെ ഓത്ത് കേട്ടുകൊണ്ട് ഇവിടെ കിടക്കണമെന്ന് ആഗ്രഹിച്ചാണ് തങ്ങൾ ഉസ്താദ് ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളെ മക്കളെ സ്നേഹിച്ച മഹാനായ തങ്ങൾ ഉസ്താദ് ആ തങ്ങൾ ഉസ്താദിന്റെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അതോടെ വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യം ചുരുങ്ങിയത് ഇങ്ങനത്തെ മീറ്റിംഗ് സംഘടിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ വിളിച്ചാൽ എന്ത് തിരക്കുകളും മാറ്റിവെച്ച് എൻ്റെ മകൻ എൻ്റെ മക്കളെ ആവശ്യത്തിന് വേണ്ടിയാണല്ലോ ഉസ്താദുമാര് വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കി നിർബന്ധമായും ആ പങ്കാളിത്തം നിങ്ങൾ ഉറപ്പുവരുത്തണം. വിളിച്ചിട്ട് കാരണങ്ങളൊന്നും ഇല്ലാതെ ഒരു രക്ഷിതാവ് വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ കുട്ടിയോട് ആ രക്ഷിതാവിന് ഒരു നിലക്കുള്ള ബാധ്യതയും ഇല്ല, നിറവേറ്റുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രക്ഷിതാക്കൾക്ക് മക്കളോടുള്ള ഒരുപാട് ബാധ്യതകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, ചുരുക്കുകയാണ്. അവന്റെ മൗലിയ നന്നാക്കണം. അതിനൊരുപാട് വ്യാഖ്യാനങ്ങൾ മഹാന്മാരെ നൽകിയിട്ടുണ്ട്. മൗലി എന്ന് പറഞ്ഞാൽ സ്ഥലമെന്നാണ്.
അതിനെ വിശദീകരിക്കുന്ന മഹാന്മാർ പഠിപ്പിച്ചു ഈ കുട്ടിയെ നല്ല ഒരു സ്ഥലത്തു കൊണ്ടുപോയി ചേർക്കണം പരിശുദ്ധമായ ഇൽമും അദബും പഠിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു ഒരു ഉപ്പ ഒരു രക്ഷിതാവ് സന്താനത്തിന് നൽകുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താ മാനഹല വാലിദുൻ ലിവലദിഹി അഫ്ളല മിൻ അദബിൻ ഹസൻ ദീനി ചിട്ട അദബ് അതിനേക്കാളും വലിയൊരു പ്രസന്റേഷൻ ഒരു ഉപ്പയും ഒരു മകൻക്ക് കൊടുത്തിട്ടില്ല ഗൾഫിലുള്ള ഉപ്പമാർ പരീക്ഷയിൽ വിജയിച്ചാൽ ഫോണ് കൊടുത്തേക്കും അല്ലെങ്കിൽ ലാപ്ടോപ്പ് കൊടുത്തേക്കും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകരണങ്ങളായിരിക്കും അതല്ല ഒരു മകൻക്ക് കൊടുക്കേണ്ടത് ഏറ്റവും വലിയ ഗിഫ്റ്റ് അദബുൻ ഹസൻ നല്ല അച്ചടക്കമാണ് മൽഹറിലേക്ക് നിങ്ങൾ ഒരു ദിവസം ഇവിടെ നിന്ന് നോക്കൂ നിങ്ങളെ മക്കളെ ഉസ്താദുമാര് വളർത്തുന്ന ശൈലി എങ്ങനെയാണ് ഫർള് നിസ്കാരം അഞ്ച് വക്ത് ഫർള് നിസ്കാരം അത് നിർബന്ധമാണ് പക്ഷേ മൽഹറിൽ ഫർള് മാത്രമല്ല നിർബന്ധം റവാത്തിബ് നിസ്കരിക്കൽ നിർബന്ധമാണ് തഹജ്ജുദ് നിസ്കരിക്കൽ നിർബന്ധമാണ് സുബ്ഹിക്ക് ശേഷം വിർദുൽ ലത്തീഫ് അസ്മാഉൽ ഹുസ്ന വൈകുന്നേരം തങ്ങൾ ഉസ്താദിന്റെ ഇജാസത്ത് പ്രകാരം വൈകുന്നേരം തസ്ബീഹിന് മുമ്പായി ഹിസ്ബുൻ നസർ ഇന്നലെ ഷാദിലി റാത്തിബിൽ നമ്മൾ പറഞ്ഞു ഇതൊക്കെ തങ്ങൾ ഉസ്താദ് പ്രത്യേകം ഇജാസത്ത് നൽകി നിങ്ങളെ ഈ കേരളക്കരയിൽ എന്ന് മാത്രമല്ല ഒരു സ്ഥാപനത്തിലും കാണാത്ത നിലക്കുള്ള അദബുൻ ഹസനാണ് മൽഹറിൽ നമ്മുടെ മക്കൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം ഇതൊക്കെ ചിട്ടപ്പെടുത്തി തന്നത് ആരാണ് മഹാനായ ശൈഖുന തങ്ങൾ ഉസ്താദാണ് അതുകൊണ്ട് അത്രയും നല്ലൊരു ചിട്ടയിലാണ് അൽഹംദുലില്ലാ മൽഹറിലെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത് അവരെ വിഷയത്തിൽ ചർച്ച ചെയ്യാനും സംസാരിക്കാനും വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയിട്ടുള്ളത് അതുകൊണ്ട് ഇത്തരം മീറ്റിംഗിൽ നിങ്ങൾ നിർബന്ധമായും സംബന്ധിക്കണം ഇൻഷാല്ലാഹ് അസറിന് ശേഷം സ്നേഹസംഗമം നടക്കുന്നു തിരക്കില്ലാത്ത ആളുകളൊക്കെ അതിലും സംബന്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു കുറെ നീട്ടുന്നില്ല രാത്രി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് അസർ മഗരിബിന് ശേഷം ശേഖുന തങ്ങൾ ഉസ്താദിന്റെ പ്രധാന തെരീക്കത്താകുന്ന ബാലവി സാദാത്യങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഗൂഢല്ലൂർ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു അതുകൊണ്ട് അതുപോലെ തന്നെ അവസാനം മഹാനായ തങ്ങൾ ഉസ്താദിന്റെ കാതിരിയ തരീക്കത്തും പല തരീക്കത്തും തങ്ങൾ ഉസ്താദിനുണ്ട് അതുകൊണ്ട് തന്നെ ഔസുൽ ആലം തങ്ങളുടെ മദ്ഹാകുന്ന മുഹിദ്ദി മാലയോട് കൂടെയായിരിക്കും ഇന്നത്തെ രാത്രിയുടെ സദസ് സമാപിക്കുക ഇതിലൊക്കെ നിങ്ങൾ സംബന്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാല്ലാ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉസ്താദുമാരെ അറിയിക്കും നിങ്ങളെ കുട്ടികളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ നേരിട്ട് ഉസ്താദുമാരെ കുറിച്ച് സുബ്ഹാനല്ലാ ഒരു സ്ഥാപനങ്ങളിലും കാണാത്ത നിലക്കുള്ള ഒരു ഒരു ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യാവുന്ന ഒരു പരിപാടി മൽഹറിലില്ല സ്കൂളിലൊക്കെ കറക്റ്റ് ടൈം ടു ടൈം ആ ക്ലാസ് എടുത്ത് ഉസ്താദുമാർ അല്ലെങ്കിൽ സ്റ്റാഫ് പോകും ഇവിടെ അങ്ങനെ ഫുൾ ടൈം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഓടി നടന്ന് കുട്ടികൾക്ക് വേണ്ടി വേണ്ടതെല്ലാം കൊടുക്കുന്ന അവര് തഹജ്ജുദ് നെയ്നിൽക്കുന്നുണ്ടോ ഇല്ലേ അവര് വൃദ്ധിൽ ലത്തീഫിൽ സംബന്ധിക്കുന്നുണ്ടോ ഇല്ലേ റവാത്തിബ് നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന നമ്മുടെ ഉസ്താദുമാര് അല്ലാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാവട്ടെ തങ്ങൾ ഉസ്താദിന്റെ പൊരുത്തവും ആ ഉഹ്റവിയായ മദദും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉടനീളം അല്ലാഹു നൽകുമാറാവട്ടെ അപ്പൊ നിങ്ങളെ കുട്ടികളെ കുറിച്ച് ആ ഉസ്താദുമാരോടൊരു അന്വേഷണം ഭക്ഷണത്തിന് ശേഷം നടത്തണം മഹാനായ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ മകൻ ഷെഹീർ ബുഖാരി തങ്ങൾ ഉസ്താദ് രണ്ട് വാക്ക് സംസാരിച്ച് അല്പം ദുആയോടുകൂടെ ഈ സംഗമം നമുക്ക് പിരിയാം ആദരവോടുകൾ ക്ഷണിക്കുന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി